ഉന്നത സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സർക്കാർ എൽപി യുപി സ്കൂളുകളിൽ ഡ്യുവൽ ഡെസ്കുകളും ബെഞ്ചുകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് തല ഉദ്ഘാടനം പന്നിക്കോട് ജിഎൽപി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംലുരത്ത് നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ആധുനിക രീതിയിലുള്ള ശിശു സൗഹൃദ ഡ്യുവൽ ഡെസ്കുകളും ബെഞ്ചുകളും വിതരണം ചെയ്തത്. ഒന്നാം ക്ലാസ് ഒന്നാം തരം എന്ന ലക്ഷ്യത്തോടെ ഉന്നതി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ എൽ പി യു പി സ്കൂളുകളിലും ഡ്യുവൽ ഡെസ്കുകളും ബെഞ്ചുകളും നൽകിയത്. 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 400,000 രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. പന്നിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷംലൂരത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ ഈ വാർഷിക പദ്ധതിയിലും കഴിഞ്ഞ വാർഷിക പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി ഉന്നതി പഠന പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി പഠന പ്രോത്സാഹന പദ്ധതികളും സ്കൂളിന് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും സ്കൂൾ ഭൗതിക സാധ്യത ഒരുക്കുന്നതിന് ആവശ്യമായ കെട്ടിട അറ്റകുറ്റപ്പണിക്കാരൻ കെട്ടിട നിർമ്മാണത്തിനൊക്കെ നല്ലൊരു ഭാഗം ഫണ്ട് കുറഞ്ഞ ഫണ്ട് കിട്ടുന്ന ഈ കുടിയത്തൂർ പഞ്ചായത്ത് മാറ്റിവെക്കുന്നത് വിദ്യാഭ്യാസത്തിന് അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നതുകൊണ്ടാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത് അധ്യക്ഷയായി. മുക്കം എഇഒ ഓംകാരനാഥൻ മുഖ്യാതിഥിയായിരുന്നു. നിർവഹണ ഉദ്യോഗസ്ഥൻ ടി കെ ജുമാൻ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിയാബ് മാട്ടുമുറി, പഞ്ചായത്ത് അംഗങ്ങളായ രതീഷ് കളക്കുടിക്കുന്ന്, ബാബു പൊലുക്കുന്ന്, ടി കെ അബൂബക്കർ, സ്കൂൾ പി ടി എ പ്രസിഡന്റ് ഷക്കീർ വാവ, പ്രധാന അധ്യാപിക ബീന വടക്കൂട്ട് തുടങ്ങിയവർ സംസാരിച്ചു. എസ് എം സി ചെയർമാൻ പി സുനിൽ, വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകരായ വി പി ഗീത, ജി അബ്ദുൾ റഷീദ്, ഗിരീഷ് കുമാർ, നഫീസ, പന്നിക്കോട് ജി എൽ പി സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഹുസൈൻ ചോണാട്, യു പി മുഹമ്മദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ മുക്കം.